Hello guys, welcome back to my channel Farhan Creations. ഫർഹാൻ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് വാട്സപ്പിലും ടെലഗ്രാമിലും ഇൻസ്റ്റഗ്രാമിലും പുതിയ ഗ്രൂപ്പുകൾ നിർമ്മിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. 3 ആപ്പിലും എങ്ങനെ നിർമ്മിക്കുക എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. വാട്സപ്പിലും ടെലഗ്രാമിലും നമുക്ക് പലർക്കും ഗ്രൂപ്പുകൾ നിർമ്മിക്കാൻ അറിയാമെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ പലർക്കും അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ ഗ്രൂപ്പ് നിർമ്മിക്കുക എന്നുള്ളതും ഞാനിവിടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് എങ്ങനെ വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനായി ആദ്യം നമ്മുടെ ഫോണിലെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ താഴെയായി വലത്ത് ഭാഗത്തായി ഒരു മെസ്സേജിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ട പാർട്ടിസിപ്പേറ്റിനെ ആദ്യം തന്നെ ന്യൂ ഗ്രൂപ്പ് എന്ന് മുകളിൽ കാണാൻ പറ്റും. അതടിച്ച ശേഷം നമുക്ക് ആവശ്യമുള്ള പാർട്ടിസിപ്പേറ്റിനെ ആഡ് ചെയ്യുക. ആദ്യത്തെ ആളുടെ നമ്പറിൻ്റെ മേൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താലും മതി. നമുക്ക് ആവശ്യമുള്ളവരെ തിരഞ്ഞെടുക്കുക. എത്ര വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നിട്ട് താഴെ വലത്ത് ഭാഗത്തായി ഒരു ഐക്കൺ കാണാൻ സാധിക്കും, ഒരു ഏറോ മാർക്ക്, അതമർത്തുക. എന്നിട്ട് നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേര് ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഗ്രൂപ്പിൻ്റെ ഐക്കൺ എന്തെങ്കിലും വെക്കാനുണ്ടെങ്കിൽ ആ പേരിൻ്റെ നേരെ ഇടത് ഭാഗത്തായി നമുക്ക് അവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇവിടെ ഒരു ഗ്രീൻ ടിക്ക് നമുക്ക് കാണാൻ സാധിക്കും. ആ ടിക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രൂപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഉദാഹരണത്തിനാക്കിയതിനാൽ ഞാനിത് ഡിലീറ്റ് ആക്കുകയാണ്. ഗെയ്സ്, നിങ്ങൾ വാട്സപ്പിൽ എങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്ന് കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ടെലഗ്രാമിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. ശേഷം മുകളിലുള്ള ഇടത് ഭാഗത്തായി 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ന്യൂ ഗ്രൂപ്പ്, കോണ്ടാക്റ്റ്, കോൾസ്, പീപ്പിൾ നിയർ ബി, സേവ്ഡ് മെസ്സേജ്, സെറ്റിംഗ്സ്, ഇൻവൈറ്റ് ഫ്രണ്ട്സ്, ടെലഗ്രാം ഫീച്ചേഴ്സ്, അങ്ങനെ കുറേ കാണാൻ സാധിക്കും. അവയിൽ ഫസ്റ്റ് ഓപ്ഷനായ ന്യൂ ഗ്രൂപ്പ് അമർത്തുക. ഇനി നമുക്ക് ആവശ്യമുള്ളവരെ സെലക്ട് ചെയ്യാം. ഓക്കെ, എത്ര ആണെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് താഴെ വലതുഭാഗത്തായി ഒരു ഏറോ മാർക്ക് കാണാൻ സാധിക്കും, നമ്മുടെ വാട്സാപ്പിലുള്ള പോലെ തന്നെ. എന്നിട്ട് നമ്മുടെ ഗ്രൂപ്പിൻ്റെ നെയിം ഇവിടെ ടൈപ്പ് എഴുതി കൊടുക്കുക. ശേഷം ടിക്ക് മാർക്ക് അടിക്കുക. അപ്പോൾ ഗ്രൂപ്പ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി ആദ്യം നമ്മുടെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒന്ന് സ്വൈപ്പ് ചെയ്യുക. ഇങ്ങനെ ഇടത് ഭാഗത്തേക്കൊന്ന് സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ചാറ്റിങ്ങിൻ്റെ മെസ്സേജിൻ്റെ ഒരു ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിലായി വലതു ഭാഗത്ത് ഒരു പെൻസിൽ ഐക്കൺ, ചിലപ്പോൾ ചിലരുടെ ഫോണിൽ ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ആയിരിക്കും കാണുക, അതായാലും മതി. അപ്പോൾ എൻ്റെ ഇവിടെ ഒരു പെൻസിൽ ഐക്കണാണ് കാണുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളവരെ ഇന്ന് സെർച്ച് ചെയ്തും അല്ലാതെയും സെലക്ട് ചെയ്യുക. അതിനുശേഷം ചാറ്റ് എന്നുള്ള മുകളിലെ വലതുഭാഗത്തുള്ള ഓപ്ഷൻ അമർത്തുക. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ആയിട്ടില്ല. ഇതാവണമെങ്കിൽ ഏതെങ്കിലും ഒരു മെസ്സേജ് നമ്മൾ ഇതിലേക്ക് സെൻഡ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പ്
ക്രിയേറ്റ് ആക്കാൻ തുടങ്ങുകയാണ്. മുകളിലായി നെയിം ദിസ് ഗ്രൂപ്പ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നമ്മൾ ഗ്രൂപ്പിൻ്റെ പേര് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പും ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ആയോ എന്നൊന്ന് നോക്കാം. ഏറ്റവും മുകളിലേക്ക് കാണുന്ന എൻ്റെ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലും എങ്ങനെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം എന്ന് നമ്മൾ നോക്കി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.